എല്ലാവർക്കും നമസ്കാരം. ശിവപുരാണ പാരായണം 18-ാം ദിവസം. ഓം നമ ശിവായ. സോമവാര വ്രത മാഹാത്മ്യം പാരായണം തുടരുന്നു. ഇന്ദ്രിയാധീനമായുള്ള ജനത്തിന് ഇന്ദ്രിയാനന്ദം വരുത്തുന്നതും ശിവൻ. ഇന്ദ്രിയം നിഗ്രഹിക്കുന്നവൻ എപ്പോഴും ഇന്ദ്രലോകാഗ്രഹം നീക്കുന്നതും ശിവൻ. ചണ്ടാലനാകിലും ഭക്തിമാനാകിലോ ചണ്ടാർത്തികാന്തി വരുത്തുന്നതും ശിവൻ. ഭക്തിമാന്മാരുടെ ബന്ധങ്ങൾ വേർപ്പെടുത്ത അത്യന്തശുദ്ധി വരുത്തുന്നതും ശിവൻ. സംസാര വൈരാഗ്യമുള്ളൊരു മർത്യൻ്റെ സംസാരനാശം വരുത്തുന്നതും ശിവൻ. പുത്രമിത്രാദിയാം പാശേന ബന്ധിച്ച് ധാത്രിയിലിട്ടു വലയ്ക്കുന്നതും ശിവൻ. ദ്രവ്യത്തിൽ ആഗ്രഹം കൊണ്ടു പതേ പതേ ഭവ്യരെ കെട്ടി വലിക്കുന്നതും ശിവൻ. നാട്ടിൽ പ്രഭുത്വം നടിപ്പിച്ച് തൽപദം കാട്ടാതെ നമ്മെ ചതിക്കുന്നതും ശിവൻ. രാഗവും ദ്വേഷവും കാമവും ക്രോധവും യോഗം വരുത്തിച്ചമയ്ക്കുന്നതും ശിവൻ. വല്ലാത്ത ദിക്കിലിട്ടാർത്തിക്ക് പാത്രമാക്കിയിടുന്നതും ശിവൻ. നാമസങ്കീർത്തനം കൊണ്ടു മഹാമോഹ കാമപ്രഭം തീർത്തു കാക്കുന്നതും ശിവൻ. ഇത്യാദി ചിത്തെ യഥാശക്തി ചിന്തിച്ച് സത്യം മഹാദേവ ചിന്ത ചെയ്യുന്നു ഞാൻ. ബാലേന്ദുലേഖയും ഗംഗാഭുജംഗവും മൗലവും വസിക്കുന്ന ദേവൻ മതീശ്വരൻ. കാലാനലജ്വാല കൗലും വിലോചനം ഭാലേ വിളങ്ങുന്ന ദേവൻ മതീശ്വരൻ. കാളകൂടം വിഷം കണ്ടേ വസിക്കുന്ന കാളി സഹായനാം ദേവൻ മതീശ്വരൻ. ശൂലങ്കപാലവും മാനും കുഠാരവും നാലും ധരിക്കുന്ന ദേവൻ മതീശ്വരൻ. വ്യാഘ്രചർമ്മം കൊണ്ട് വസ്ത്രമുടുക്കുന്ന ശീഘ്രപ്രസാദിയാൻ ദേവൻ മതീശ്വരൻ. വാമാങ്കവാസേ വസിക്കുന്ന ഗൗരിയെ സാമോദമീക്ഷിക്കും ഈശൻ മതീശ്വരൻ. അദൃശ്യജാപം ഉലച്ചോരു രുദ്രൻ മഹാദേവദേവൻ മതീശ്വരൻ. സമ്മോഹനാസ്ത്രം തൊടുത്തോരു കാമനെ ചെമ്മേ ദഹിപ്പിച്ച ദേവൻ മതീശ്വരൻ. ഭൂതോയ ചന്ദ്രാർക്കവഗ്നിഹോത്രാകാശ വാദാഷ്ടമൂർത്തിയാം ദേവൻ മതീശ്വരൻ. കാലനെ ശൂരേന കീലനം ചെയ്ത ഒരു നീലകണ്ഠൻ മഹാദേവൻ മതീശ്വരൻ. നിത്യൻ നിരാമയൻ നിഷ്കളൻ നിർമ്മലൻ സത്യൻ സനാതനൻ ദേവൻ മതീശ്വരൻ. അന്താദിഹീനൻ വിരിഞ്ചാതി കാരണൻ ചിന്താതി സാധകൻ ദേവൻ മതീശ്വരൻ. സന്തോഷഭൂഷണൻ സന്താപശോഷണൻ സംസാരഭൂഷണൻ ദേവൻ മതീശ്വരൻ. വൈരാഗ്യഭാഗ്യതൻ വൈമല്യനായകൻ വൈരീവിധ്വംസവൻ ദേവൻ മതീശ്വരൻ. സച്ചിൽ സ്വരൂപൻ സ്വയം പ്രകാശൻ ശിവൻ. മച്ചിത്തവൃത്തിയാൻ ദേവൻ മതീശ്വരൻ. ഇത്തംകുമാരൻ്റെ ചാരുവാക്യം കേട്ട് ചിത്തം തെളിഞ്ഞു പറഞ്ഞിതു തക്ഷകൻ. വത്സ വരിക നീ രാജേന്ദ്രനന്ദന മത്സവീവേ വാണുകൊള്ളുക നീ സർവദാ. ബാലനെന്നാകിലും ത്രൈലോക്യനാഥൻ്റെ മൂലതത്വജ്ഞൻ മഹാബുദ്ധിമാൻ ഭവാൻ. ആത്മതത്വജ്ഞനാൻ നിന്നോടു കൂടിയാൽ ആത്മബോധം നമുക്കേറ്റമുണ്ടായി വരും. സജ്ജന സംഗമം കൊണ്ടുവേണം സഹേ സച്ചിദാനന്ദാവബോധം ശരീരിണാം. നമ്മുടെ ലോകം ഇപ്പാതാളമൊക്കവേ നന്മണി സൗദശാലാട്ടാല ഗോപുരം. ഇദ്ദിക്കിലാദിയും വ്യാധിയും താപവും മൃത്യുജന്മാതി ദുഃഖങ്ങളുമില്ലടോ. സർവാംഗസുന്ദര സ്ത്രീകളോടൊന്നിച്ച് സർവകാലം രമിച്ചിടാൻ രസാതലേ. ദോഷം ഭവിക്കുന്ന ദിക്കല്ലിതാത്മജ ദോഷം വരുംവണ്ണം ആചരിക്കാം ചിരം. കൽപ്പവൃക്ഷങ്ങളും കാമധേനുക്കളും ഉൽപ്പലവാടിയും ഉദ്യാനവീതിയും രത്നസ്ഥലങ്ങളും രത്നശൈലങ്ങളും രത്നാലയങ്ങളും രത്നസൗധങ്ങളും സ്വർണപങ്കേരുഹം സ്വർണകൽഹാരവും സ്വർണവൃക്ഷങ്ങളും സ്വർണവല്ലീകണം. നാഗാംഗനാജനത്തോടെ രമിക്കയും യോഗം വരുന്നതോ മർത്യന്നു ബാലക എന്നതോ കേട്ടു പറഞ്ഞു ചന്ദ്രാംഗതൻ. പന്നകാധീശ കൃതാർത്ഥനായേഷ ഞാൻ. ത്വൽപാദ ശുശ്രൂഷ ചെയ്വതിനാഗ്രഹം സ്വല്പമല്ലല്ലോ നമുക്കു മഹാമതേ. വൈഷമ്യമൊന്നുമുണ്ടതും കേട്ടരുൾക നീ. ദോഷം ഭവിച്ചു പോം ഇജ്ജന്മത്തിനുടൻ. താതനും മാതാവും അന്യവർഗങ്ങളും നൂനത്വം പൂണ്ടു മൽപ്രാണനാഥയും. മജ്ജീവനാശമോർത്ത് അത്രയും ഖേദേന നിർജീവഭാവേന മേവുന്നു സാമ്പ്രതം. തത്ര ചെന്നാശ്വസിപ്പിക്കാൻ എനിക്കങ്ങ് ധാത്രീതല പ്രവേശത്തെ നൽകിയിടുക. ഏതൊരു മാർഗേണ പോകേണ്ടുവെന്നതും ഏതും പരമാർത്ഥമില്ല നാഗേശ്വര എന്നുള്ള ബാലൻ്റെ വാക്ക് കേട്ടാതരാൽ നന്നായി പ്രസാദിച്ചരുൾ ചെയ്തു തക്ഷകൻ.
ഇന്ദ്രസേനാത്മജ ഖേദിക്ക വേണ്ട, നീ നിന്നുടെ ബന്ധുക്കൾ ജീവിച്ചിരിക്കുന്നു, അങ്ങോട്ട് കൊണ്ടുപോയി ആക്കുന്നതുമുണ്ടോ, എങ്ങും തടവില്ലെനിക്ക് എന്നറിക നീ. ഇത്തം പറഞ്ഞു ഭുജങ്കേന്ദ്രനാഥരാൽ പത്യമാം ഭോജ്യപാനങ്ങൾ നൽകിയിടിനാൻ. കാമധേനുക്കളാൽ ആനീതമായുള്ള കോമളാന്നം, മധുപാലും പഴങ്ങളും പായസാന്നങ്ങളും പീയൂഷസാരവും തോയവും പേയവും ഖാദ്യവും ചൂഷ്യവും ആസ്വദിച്ച് ആനന്ദമന്തരം ഭാസ്വൽപ്രകാശേന വാണു ചന്ദ്രാംഗതൻ. സർപ്പാധിരാജൻ പറഞ്ഞിതു പിന്നെയും, സ്വൽപാത്രദാനം ലഭിച്ചു നമുക്കെടോ. ദിവ്യവസ്തുക്കളെ കൊണ്ടുപോക ഭവാൻ, ദ്രവ്യസമ്പത്തുക്കൾ വേണ്ടും വിധം തരാം. എന്നെ സ്മരിക്ക നീ, ആവശ്യകങ്ങളിൽ അന്നേരമങ്ങോ വരുന്നതുണ്ടേഷ ഞാൻ എന്നോ പറഞ്ഞു കൊടുത്തു. ബഹുദ്രവ്യം എന്നും നശിക്കാത്ത ദിവ്യരത്നങ്ങളും 10 ദിക്കിൻ ക്ഷണം കൊണ്ടു ജ്വലിച്ചിടും ഉത്തമ പ്രൗഢമാം വെള്ളക്കുതിരയും ഒക്കവേ കെട്ടി ശിരസിൽ ഭരിപ്പതി നൂക്കുള്ള മൂർത്തിയാം രാത്രിഞ്ചരനെയും ഇഷ്ടനായിട്ടൊരു ബാലസർപ്പത്തെയും ദുഷ്ടനാം തക്ഷകൻ ഭൂവനു നൽകിനാൻ. ഓം നമ ശിവായ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.